ഹലോ ഫ്രണ്ട്സ്, ഞാൻ സയൻസ് ചെയ്തത്. അപ്പോൾ പുതുത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ വന്നത്. ഇതൊരു വാച്ചാണ്, നമ്മുടെ സ്കീമി എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു ജസ്റ്റ് അനലോഗും ഡിജിറ്റലുള്ളൊരു വാച്ചാണ്. അപ്പോൾ ഈ വാച്ചിൻ്റെ അൺബോക്സിംഗ് ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയ്ക്ക് അതൊക്കെ വന്ന് ചാനൽ ആദ്യമായിക്കാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനകത്ത് നോട്ടിഫിക്കേഷൻ ഇവിടെ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഈ ഒരു വാച്ച് നമ്മൾ ഫ്ലിപ്പ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഫ്ലിപ്പ്കാർട്ടിൻ്റെ ഒരു കവറിൽ ആണ് നമുക്ക് ഈ ഒരു വാച്ച് കിട്ടിയത്. അപ്പോൾ നമ്മൾ വാങ്ങിച്ചപ്പോൾ ഏകദേശം 364 രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ഇപ്പോൾ കുറച്ച് പ്രൈസൊക്കെ കൂടിയുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ജസ്റ്റ് നോക്കിയപ്പോൾ 400 എത്രയാണ്ട് പ്രൈസ് ഉണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് പ്രൈസ് ഇടയ്ക്കിടയ്ക്ക് തന്നെ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ജസ്റ്റ് വാച്ചിൻ്റെ ബോക്സ് ഒന്ന് നോക്കാം. അപ്പോൾ ഇതാണ് വാച്ച്. സ്കീമി നമുക്ക് ബ്രാൻഡിങ് കാണാം. പിന്നെ സോൾഡ് ബൈ ആശീർവാദ് ഫാഷൻ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ഓതൻറ്റിക് ഒറിജിനൽ പ്രൊഡക്റ്റ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇവിടെയും കുറേ റീബോൺ, ട്രാക്ക് ഫ്ലൈ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ QC പാസ്റ്റ് എന്നുകൊണ്ട് സംഭവമുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി അൺബോക്സ് ചെയ്താണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിലുള്ള സംഭവങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞാൻ വാച്ച് ഇത് ഓൾറെഡി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് പ്ലാസ്റ്റിക് കവറിലാണ് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ ഒരു ബോക്സിൽ കിട്ടിയത്. അപ്പോൾ പിന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ളത് ജസ്റ്റ് ഒരു പേപ്പർ, അതായത് യൂസ് ചെയ്യാനുള്ള ഓപ്പറേഷൻ ഇൻസ്ട്രക്ഷൻ അങ്ങനെ സംഭവങ്ങളൊക്കെയാണ്. പിന്നെ വേറെ ഒന്നുമില്ല. പിന്നെ ഒരു സ്പോഞ്ചാണ്. അപ്പോൾ ഇത് മാത്രം നമുക്ക് ഈ ഒരു ബോക്സിലുള്ള. പിന്നെ ഒരു പ്ലാസ്റ്റിക് കവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ ഉള്ളിലായിരുന്നു ഈ ഒരു വാച്ച്. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു ബോക്സിലുള്ളത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് വാച്ചിനെ ഫുള്ളായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഗ്രീൻ ലൈറ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. നമ്മുടെ വാച്ചിൽ നമുക്ക് ഗ്രീൻ ലൈറ്റ് ഉണ്ട്. പിന്നെ വാട്ടർ റെസിസ്റ്റ് 50 mAh എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇപ്പോഴത്തെ ഷോക്ക് റെസിസ്റ്റൻറ്റ്, അതേപോലെ തന്നെ സ്പോർട്ട് വാച്ച് എന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെ ഒരു ഡിസൈനൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ വാച്ചിൻ്റെ സ്ട്രാപ്പ്. അപ്പോൾ ഇതാണ് മറ്റേ സൈഡ്. പിന്നെ ഇതാണ് നമ്മുടെ വാച്ചിൻ്റെ മുൻഭാഗം. അതിൽ നമുക്കിവിടെ മുകളിൽ ബ്രാൻഡിങ് കാണാം. പിന്നെ 4 സ്വിച്ചുകളും. പിന്നെ ഇവിടെ ഒന്നുമില്ല. പിന്നെ ഇപ്പോഴത്ത് നമുക്ക് അനലോഗ് കൺട്രോൾ ചെയ്യാനുള്ളതാണ്. ഇത് അനലോഗ് ഡിജിറ്റൽ വാച്ചാണ്. പിന്നെ ഇത് നമുക്ക് ലൈറ്റിൻ്റെ സ്വിച്ചാണ്. ജസ്റ്റ് ലൈറ്റ് നിങ്ങൾക്ക് ഇപ്പോൾ കാണില്ല, കാരണം കാലത്താണ്. അപ്പോൾ ചെറുതായിട്ട് കാണാം. രാത്രി ആകുമ്പോൾ അത്യാവശ്യം നല്ല ലൈറ്റ് ഉണ്ട്. അതേപോലെ തന്നെ ബാക്കിൽ നമുക്ക് വാച്ചിൻ്റെ ബാൻഡ് എഴുതിയിട്ട് കാണാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വാച്ചിൻ്റെ സംഭവങ്ങൾ. പിന്നെ നമുക്ക് നമ്മുടെ വാച്ചിൻ്റെ ഉൾഭാഗം ജസ്റ്റ് നോക്കാം. ഇവിടെ നമുക്ക് നമ്മുടെ വീക്ക്, അതായത് സൺഡേ ആണെന്ന്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ടൈമും ഇവിടെ സെക്കൻഡും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അനലോഗ് ടൈമുണ്ട്. പിന്നെ നമുക്ക് ജസ്റ്റ് ഈ സ്വിച്ച് അമർത്തിയ സ്റ്റോപ്പ് വാച്ച്, അലാറം അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം എല്ലാ സംഭവങ്ങളും ഈ ഒരു വാച്ച് വെച്ച് അറിയാൻ പറ്റും. നമുക്ക് ഡേറ്റ്, ഡേ, അതേപോലെ തന്നെ വീക്ക്, അതേപോലെ തന്നെ ടൈം, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു വാച്ചിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ച്, അതായത് ഒരു 364, 400 ആ ഒരു പ്രൈസ് റേഞ്ചിൻ്റെ ഒരു അടിപൊളി വാച്ചാണിത്. അപ്പോൾ നിങ്ങൾക്ക് മിക്ക ആൾക്കാർ കേൾക്കുന്ന ഒരു കാര്യമായിരിക്കും, അതായത് സ്കീമി എന്ന് പറഞ്ഞ ബ്രാൻഡ് ചെറിയ പ്രൈസിൽ നല്ല വാച്ചുകൾ ഇറക്കുന്ന ഒരു ബ്രാൻഡാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഫ്ലിപ്പ്കാർട്ടിൽ എടുത്ത് നോക്കിയാൽ കാണാം. അതായത് അത്യാവശ്യം നല്ല റേറ്റിംഗ് ഉണ്ടാവും. 4 റേറ്റിംഗ്, 4 സ്റ്റാർ റേറ്റിംഗ് ഒക്കെ മിക്ക വാച്ചുകൾക്കുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് കൈമ കെട്ടിയിട്ട് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് വാച്ച് നമ്മുടെ കൈമ ഇരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു വാച്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ നല്ലൊരു രസമുണ്ട്. ഈ ഒരു കളർ എനിക്ക് നല്ല പേഴ്സണലി ഇഷ്ടമായ ഒരു കളറാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കളർ വാങ്ങിച്ചത്. അപ്പോൾ വേറെ കളറുകളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചുള്ള കളറൊക്കെ നോക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നിങ്ങൾക്ക് നമ്മുടെ ലൈറ്റ് കത്തുന്നത്. ഈ ഒരു കളറാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ലൈറ്റ് കത്ത് ജസ്റ്റ് വേറെ കളർ ഓപ്ഷൻസൊക്കെ കാണാം. ബ്ലാക്ക് ഒക്കെ ഉണ്ട്, ഗ്രീൻ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ സ്കീമിൽ ഇഷ്ടം പോലെ വാച്ചുകളുണ്ട്. റെഡും എല്ലാ കളറും ഉണ്ട്. അപ്പോൾ അതോടെ ഓഫ് സൈറ്റ് വാറൻറ്റി അങ്ങനെ ബാക്കി സംഭവങ്ങൾ ഡീറ്റെയിൽസൊക്കെ നമുക്ക് ഈ ഇതിൽ നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ അത്രയുള്ള നമ്മുടെ ഇന്നത്തെ ഈ ഒരു വാച്ചിനെ കുറിച്ചുള്ള വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ കംപ്ലീറ്റ് ആയി. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനകത്ത് നോട്ടിഫിക്കേഷൻ നമ്പർ. നിങ്ങളുടെ സംശയങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്താം. അപ്പോൾ അടിപൊളിയാണ്. ഇതുമായി അടുത്ത വീഡിയോ കാണാം. ഗുഡ് ബൈ.